ദൈവനാമത്തിലെ മഹത്വം ഉണ്ടാകട്ടെ. നമ്മളിങ്ങനെ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി ഞാൻ കൂടാൻ ദൈവം തന്ന അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇനി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന വിഷയം ഇതാണ്, നമ്മുടെ ജീവിതം എന്തിനാണ്, നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശം എന്തുവാ. നമ്മൾ ഇന്ന് ശ്രദ്ധിക്കാൻ പോകുന്ന വേദഭാഗം ഫിലിപ്പിയലേഖനം 1-ാം അധ്യായം അതിന്റെ 12-14 വരെയുള്ള വാക്യങ്ങളാണ്. ഫിലിപ്പിയലേഖനം 1-ാം അധ്യായം അതിന്റെ 12-14 വരെയുള്ള വാക്യങ്ങളാണ്. സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിയുവാൻ ഞാൻ ഇച്ഛിക്കുന്നു. എന്റെ ബന്ധനങ്ങൾ ക്രിസ്തു നിമിത്തമാകുന്നു. എന്നാകുംപടി പട്ടാളമൊക്കെയും ശേഷം എല്ലാവരും തെളിവായി വരികയും സഹോദരന്മാർ മിക്ക പേരും എൻ്റെ ബന്ധനങ്ങൾ കർത്താവിൽ ധൈര്യം പൂണ്ട് ദൈവത്തിൻ്റെ വചനം ഭയം കൂടാതെ പ്രസ്താവിക്കുവാൻ അധികം തുനിയുകയും ചെയ്തിരിക്കുന്നു. താങ്ക് യു. ഏബ്രഹാം ലിങ്കൻ പ്രസിഡന്റായിട്ട് ഇലക്റ്റഡ് ആകുന്നതിന് മുമ്പേ തന്നെ ഒരു ചെറുപ്പക്കാരനായിരുന്നപ്പോൾ അദ്ദേഹം ഒരു കടയിൽ ജോലി ചെയ്തു. ആ കടയിൽ പല പല ഐറ്റംസ് ഉള്ളൊരു കടയായിരുന്നു. ഇല്ലിനോയ്സ് എന്ന് പറഞ്ഞ അമേരിക്കയുടെ ഒരു മധ്യസ്ഥാനത്തുള്ളൊരു ഒരു സ്റ്റേറ്റിലായിരുന്നു. ആ കടയിൽ അനേക സാധനങ്ങൾ ഉള്ളതിൻ്റെ ഒരു സെക്ഷൻ തോക്കുകൾ വിൽക്കുന്ന ഒരു സെക്ഷനായിരുന്നു. പല റൈഫിൾസ്, നീളമുള്ള തോക്കുകൾ. ഇത് അവരുടെ ഇതിൻ്റെ ഇതുകൊണ്ടുള്ള ഉദ്ദേശം ഇതായിരുന്നു, വേട്ടയാടാൻ വേണ്ടി, ഹണ്ടിങ്ങിന് വേണ്ടിയായിരുന്നു. അപ്പം അവരുടെ ഉപജീവന മാർഗമായിരുന്നു, ആഹാരത്തിന് വേണ്ടി ഇങ്ങനെയായിരുന്നു ഹണ്ടിങ് ആയിരുന്നു അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ജീവിത മാർഗം. പിന്നെ അനേകർ അന്നത്തെ സമയത്ത് കർഷകരുമായിരുന്നു. അപ്പോഴ് അദ്ദേഹത്തിന് അവിടെ ഒരു പ്രത്യേക ഒരു ഒരു തോക്കുണ്ടായിരുന്നു, ഒരു റൈഫിൾ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് നല്ല പോളിഷ്ഡ് ആയിട്ടുള്ള സ്റ്റീലും കൊണ്ട് കണ്ടാൽ നല്ല രസമുള്ള ഒരു ഒരു റൈഫിൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാലും അതിൻ്റെ അപ്പുറം വേറെ പല റൈഫിൾസ്, ഒരു സാധാരണ നിലയിലുള്ള റൈഫിൾസ് ഉണ്ടായിരുന്നു. അപ്പോഴ് അദ്ദേഹം മനസ്സിലാക്കിയൊരു കാര്യം ഇതാണ്, ഈ വളരെ മനോഹരമായിട്ട് നല്ല രസമായിട്ടുള്ള സ്റ്റീല്, നല്ല പോളിഷ്ഡ് സ്റ്റീല്, നല്ല രസമായിട്ടുള്ള ആ ഒരു റൈഫിള്, അതിൻ്റെ വില മറ്റേതിനെക്കാട്ടിലും കുറവായിരുന്നു. മറ്റേതിൻ്റെ വിലയായിരുന്നു കൂടുതൽ. മറ്റേത് അത്രയും കാണാൻ കൊള്ളത്തില്ല, എന്നാലും ഹണ്ടിങ്ങിന് വേണ്ടി വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള വളരെ നല്ല തോക്കുകളായിരുന്നു, റൈഫിൾസ് ആയിരുന്നു. എന്നാലും ഈ റൈഫിള് ഹണ്ടിങ്ങിന് വേണ്ടി അത്രയും പ്രയോജനമില്ല, എന്നാലും കാണാൻ കൊള്ളാം ആ ഒരു ടൈപ്പായിരുന്നു. കണ്ടാൽ നല്ല മനോഹരമായിട്ടിരിക്കുന്ന ഒരു റൈഫിളായിരുന്നു. എന്നാലും ഇതിന് വില കുറവായിരുന്നു, മറ്റേതിന് വില കൂടുതലായിരുന്നു. മറ്റേതിൻ്റെ ആക്യുറസി എല്ലാം ഒത്തിരി കൂടുതലായിരുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഒരു പ്രാവശ്യം ഒരു ധനവാനായ മനുഷ്യൻ അവിടെ വന്ന് ഒരു തോക്ക് വാങ്ങി. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടില് ഒരു പുതിയൊരു വീട് പണിയുക, വലിയൊരു വീട്. അദ്ദേഹം ഒരു കർഷകനായിരുന്നു, വളരെ ധനവാനായ ഒരു കർഷകന്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന്റെ ലിവിംഗ് റൂമിന്റെ ഒരു സെക്ഷനില് ഒരു ഡിസൈൻ വെക്കുന്നുണ്ട്. ആ ഡിസൈൻ്റെ ഒരു ഭാഗമാണ് ഈ നല്ല മനോഹരമായ ഈ തോക്ക്. ആ ഡിസൈൻ്റെ ഒരു ഭാഗമായിരുന്നു ഈ നല്ല രസമുള്ള ഒരു റൈഫിൾ. എന്നാലും അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം കാണാൻ കൊള്ളാമെന്ന ഒരു റൈഫിൾ ആയിരുന്നുകൊണ്ട് അത് വാങ്ങി. അത് കഴിഞ്ഞിട്ട് വന്ന പല ആൾക്കാരും ഇതിലും വില കൂടിയ, മറ്റേ അത്രയും കാണാൻ ശരിയല്ലാത്ത, അത്രയും കാണാൻ കൊള്ളാത്തത് പലരും അത് വന്ന് വാങ്ങിച്ചു. എന്നാലും അതിൻ്റെ വ്യത്യാസം ഇതാണ്, അതിന് വില കൂടുതലായിരുന്നു, ഇതിന് വില കുറവായിരുന്നു. എന്നാലും അതിൻ്റെ വ്യത്യാസം ഇതാണ്, രണ്ടിൻ്റെയും ഉദ്ദേശം, അതിൻ്റെ പെർപ്പസ് രണ്ടും വ്യത്യാസമായിരുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ പെർപ്പസ് എന്തുവാ? നമ്മുടെ ജീവിതത്തിൻ്റെ പെർപ്പസ് എന്തുവാ? ദൈവം നമ്മളെക്കുറിച്ച് എന്തുവാ ഉദ്ദേശിച്ചിരിക്കുന്നത്? നമുക്ക് ഓരോരുത്തർക്കും ദൈവം നമ്മളെ സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും ഉണ്ട്. ദൈവം ഒരു കാര്യവും ചിന്തിക്കാതെ ആലോചിക്കാതെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ചെയ്യുന്ന അങ്ങനത്തെ ദൈവമല്ല നമ്മുടെ ദൈവം. എന്നാലും എല്ലാത്തിനും ദൈവത്തിനൊരു പർപ്പസ് ഉണ്ട്, എല്ലാത്തിനും ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എൻ്റെ ജീവിതത്തിൻ്റെ പർപ്പസ് എന്തുമായിരിക്കാം? അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ, ഓ എൻ്റെ ജീവിതത്തിന് ഒരു പർപ്പസും ഇല്ല, ഇങ്ങനെ ഞാൻ തട്ടിമുട്ടി അങ്ങ് ജീവിച്ചു പോകുന്നു,
അല്ലെങ്കിൽ ചില വ്യക്തികൾ പറയും ഞാൻ ജനിച്ചു വീണു അതുകൊണ്ട് ഞാൻ അങ്ങ് ജീവിക്കുന്നു, അത്രേ ഉള്ളൂ, അതിനപ്പുറം ഒന്നുമില്ല. ചിലര് വളരെ വിഷമത്തോടെ അവർ പറയും ഞാൻ പ്രത്യേകിച്ച് ഒരു ആഗ്രഹമില്ല, മരണം കാത്തിരിക്കുകയാണ്. ദൈവം അതല്ല ഉദ്ദേശിച്ചത്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ കുറിച്ച് മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ ദൈവത്തിന് പ്ലാൻ ഉണ്ട്. എന്നാലും പൗലോസിന്റെ ഈ ജീവിതത്തിലെ ഈ ഒരു പദം നമ്മൾ ഈ ഒരു ചില വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിനകത്തുനിന്നൊരു പ്രത്യേകത നമ്മൾ കാണുന്നത്, മൂന്ന് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഉദ്ദേശത്തെ സെൻട്രി ചെയ്തോണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന്, പൗലോസ് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ജീവിതം സുവിശേഷത്തിന് വേണ്ടിയാണ്. അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി. നമുക്ക് വായിക്കാം ഈ 12 വാക്യം, നമുക്ക് ഒന്നുകൊണ്ട് വായിക്കാം. സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിവാൻ ഞാൻ ഇച്ഛിക്കുന്നു. എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു. ഓ, എനിക്ക് ഭവിച്ചത്, പൗലോസിന് ഭവിച്ചതൊക്കെ സുവിശേഷത്തിന്റെ ബെനിഫിറ്റിനായി തീർന്നു എന്ന് പൗലോസ് മനസ്സിലാക്കി. ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത ഇതാണ്. ഇത് പെന്റക്കോസ്റ്റ് സൺഡേ. പെന്റക്കോസ്റ്റ് സൺഡേ എന്ന് പറഞ്ഞാല് 1-ാം നൂറ്റാണ്ടില് ആ ഒരു പെന്റക്കോസ്റ്റ് ദിനത്തിലാണ് അപ്പോസ്തല പ്രവൃത്തിയില് പരിശുദ്ധാത്മാവിനെ ദൈവം ജനങ്ങളിലേക്ക് പകർന്ന ഒരു സമയമാണ് പെന്റക്കോസ്റ്റ് ദിനം. എന്നാലും അത് മുഖാന്തരം സംഭവിച്ചത്, അത് മുഖാന്തരം ഉണ്ടായിട്ടുള്ള ഇഫക്റ്റ് ഇതാണ്. അനേക സ്ഥലങ്ങളിൽ അവര് ശക്തി പ്രാപിച്ചിട്ട് അനേക സ്ഥലങ്ങളിൽ പോയി ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ച് നമ്മൾ കാണുന്നു. അപ്പോഴ് ഇത് മുഖാന്തരം നമ്മൾ, അതുകൊണ്ട് ഇത് ഇന്നത്തെ ദിവസം ഒരു മിഷൻ സൺഡേ ആയിട്ട് നമ്മൾ മാറ്റിവെച്ചിരിക്കുവാണല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മെസ്സേജ്, നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരുന്ന സീരീസ് മാറ്റി ഈ ഒരു മെസ്സേജ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. നമുക്കൊരു വേറൊരു വേദഭാഗത്തിലേക്ക് നമ്മൾ ശ്രദ്ധ തിരിക്കാം. അതായത് എടുത്ത് വായിക്കണ്ട, നിങ്ങൾ അതൊന്ന് കുറിച്ച് വെച്ചിട്ട് നോട്ട്ബുക്കും പേനയും എല്ലാം എടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളിതൊന്ന് കുറിച്ച് വെച്ചിട്ട് പിന്നീട് ഇത് വായിച്ചാൽ മതി. 2 കൊരിന്ത്യർ 11:23-33 വാക്യങ്ങൾ. അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ച് മറ്റ് പല ദൈവദാസന്മാര്, അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ച് മറ്റ് പല ജനങ്ങളും, മറ്റ് അപ്പോസ്തോലന്മാരുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് അവർ പറഞ്ഞു, ഓ നിങ്ങൾ എന്തോ അപ്പോസ്തോലന്, നിങ്ങൾ ശരിയായിട്ടുള്ള അപ്പോസ്തോലനല്ല എന്ന് പറഞ്ഞ് പല ആരോപണങ്ങൾ പൗലോസിന്റെ എതിരെ പറഞ്ഞു. അപ്പം പൗലോസ് തന്നെ തന്നെ ഡിഫെൻഡ് ചെയ്ത് പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ കാണിക്കുക. അദ്ദേഹം യഥാർത്ഥമായിട്ടൊരു ദേവദാസനാന്ന് കാണിക്കാൻ വേണ്ടിയായിട്ട്. എന്നാലും അതിനകത്ത് ഒരു പ്രത്യേകത ഇതാണ്, നമ്മൾ സാധാരണ ചിന്തിക്കും, ഓ ഞാന് ഒരു വ്യക്തി നല്ലൊരു ദേവദാസൻ, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദേവദാസൻ, അല്ലെങ്കിൽ വളരെ ഇഫക്റ്റീവായിട്ട് ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നത് എങ്ങനെയായിരിക്കാം? ചില വ്യക്തികൾ പറയും അത് അനേക സ്റ്റേജുകളിൽ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട് പ്രസംഗിക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഭയിൽ അനേക ആത്മാക്കളുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം എപ്പോഴും യാത്ര ചെയ്യുക പല രീതിയിൽ. എനിക്ക് ഓർമ്മയുണ്ട് ഒരു പ്രാവശ്യം ഒരു ചെറുപ്പക്കാരൻ എന്നോട് വന്ന് ചോദിച്ചു, സാറേ ഈ ഇടയ്ക്ക് വല്ലതും യാത്രയുണ്ടോ? ഞാൻ അത്ര ഞാൻ ചിന്തിച്ചില്ല ആ ചോദ്യത്തെ കുറിച്ച്. ചിന്തിക്കാൻ ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയായിരുന്നു. അവൻ പറഞ്ഞു, അതല്ല സാറേ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ച വല്ല വിദേശ യാത്രയുണ്ടോ? അപ്പോഴപ്പിടി കിട്ടി ഇവന്റെ ചോദ്യത്തിന്റെ ഉദ്ദേശം എന്തുവാണ്. കാരണം ഈ പയ്യന്റെ മനസ്സിലൊരു ചിന്ത ഇതാണ്, പല വിദേശ യാത്രകൾ ഉണ്ടെങ്കിൽ വളരെ നല്ല, വളരെ ഫെയ്ത്ത്ഫുൾ ആയിട്ടുള്ള, വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ദേവദാസനാണെന്നുള്ളൊരു മനോഭാവം ഉള്ളിൽ കിടക്കുക. അപ്പോഴ് അന്നത്തെ കാലത്ത് ദേവദാസന്മാരെ കുറിച്ച് പല ചിന്തകൾ ഉണ്ടായിരുന്നു ജനങ്ങളുടെ ഇടയില്. വളരെ ഇഫക്റ്റീവ് ആയിട്ട് നല്ല രീതിയിൽ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെന്നുള്ള ചിന്തയിൽ പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. എന്നാലും പൗലോസ് ഇതിനൊക്കെയും വ്യത്യസ്ത രീതിയിലാണ് അദ്ദേഹത്തെ തന്നെ സപ്പോർട്ട് ചെയ്ത്, അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്ത് പറയുന്നത്. അതെല്ലാം ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല. എന്നാലും ചിലത് മാത്രം ഒന്ന് എടുത്ത് പറയാം. ആ വാക്യങ്ങൾ ദയവായിട്ട് നിങ്ങൾ ഇത് കഴിഞ്ഞിട്ടൊന്ന് വായിക്കണം. 2 കൊരിന്ത്യർ 11:13 അതിന്റെ 23-33 ഏകദേശം ഒരു 10 വാക്യത്തിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് വായിച്ചാൽ നമ്മൾ അന്തിച്ചു പോകും. പൗലോസ് പറഞ്ഞു, അവരൊക്കെയും ദൈവത്തിന്റെ ദാസന്മാരാണോ? പൗലോസ് പറഞ്ഞു, ഞാൻ അതിനെക്കാട്ടും നല്ലൊരു ദൈവദാസന്. പിന്നെ അതിൻ്റെ കൂടെ പറഞ്ഞു, ഞാൻ ഒരു പോഷനെ പോലെ പറയുന്നത് എന്ന് പൗലോസ് പറഞ്ഞു. എന്നിട്ട് ഒരു ലിസ്റ്റ് അവിടെ കൊടുക്കുക, ഞാൻ മറ്റുള്ളവരെക്കാട്ടിലും കൂടുതൽ എൻ്റെ കരം കൊണ്ട് അധ്വാനിക്കേണ്ടി വന്നു.
ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നു. ഞാന് അനേക പ്രാവശ്യം ജയിലിലായി, കാരാഗ്രഹത്തിലായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ പറഞ്ഞു അനേക പ്രാവശ്യം അടി വാങ്ങിയിട്ടുണ്ട്, തല്ലു വാങ്ങിയിട്ടുണ്ട്, പലപ്പോഴും മരണത്തിന് അടുത്തായി എന്ന് പറഞ്ഞാൽ കല്ലേറ് കൊണ്ടും അടി മേടിച്ചും ഒക്കെയും മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവര് അങ്ങോട്ട് ഒരു ശവം ഇടുന്ന പോലെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അതുപോലുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ലിസ്റ്റ് പൗലോസ് ഇങ്ങനെ പറഞ്ഞു, ഒത്തിരി യാത്രകൾ. യാത്രകൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന പോലെ ഫസ്റ്റ് ക്ലാസ്സിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ കയറി യാത്ര എന്നുള്ള അങ്ങനത്തെ യാത്രകളൊന്നുമല്ല. എന്നാലും കഠിന അധ്വാനത്തോട്, വലിയ പ്രയാസത്തോട്, ബുദ്ധിമുട്ടോടുള്ള പല പല യാത്രകൾ അദ്ദേഹത്തിനുണ്ടായി. അപകടങ്ങൾ, യാത്രയിലുള്ള അപകടങ്ങൾ, സമുദ്രത്തിലുള്ള അപകടങ്ങൾ, രാത്രി യാമങ്ങളിൽ അവിടെ ഇവിടെയും കിടന്ന് ഉറങ്ങേണ്ടി വരുന്നു. അപ്പം മോഷ്ടിക്കുന്ന ആൾക്കാരുടെ നിന്നുള്ള അപകടങ്ങൾ, യഹൂദന്മാരുടെ നിന്നുള്ള അപകടങ്ങൾ ഉണ്ടായിരുന്നു, പട്ടണത്തിലുള്ളത് അപകടങ്ങൾ, ഇങ്ങനെ ലിസ്റ്റ് അങ്ങ് കൊണ്ടുപോകാൻ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വായിക്കാറുണ്ട്. ഇതെല്ലാം കൂടെ ഞാൻ പറഞ്ഞ് സമയമെടുക്കുന്നില്ല. എന്നാലും അനേക കഷ്ടപ്പാടും പ്രയാസങ്ങളും അനുഭവിച്ചതും ജീവിതത്തിലെ പ്രയാസവും ജീവിതത്തിലെ ബുദ്ധിമുട്ടും ജീവിതത്തിലെ എല്ലാ വേദനകളും ഇതെല്ലാം എടുത്തിട്ട് പറഞ്ഞു. സി, ഇതുകൊണ്ട് ഞാൻ പറയുവാ, ഞാനൊരു ദൈവദാസനാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കും ഇതേ പറയാനുള്ളൂ, ഒരു നല്ല സ്റ്റേജ് ഒന്നും കിട്ടിയില്ലയോ, നല്ല അവസരങ്ങളൊന്നും കിട്ടിയില്ലയോ. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് പറയും എത്ര ട്വിറ്റർ ഫോളോവേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ എത്ര ഫേസ്ബുക്ക് ഫോളോവേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എത്ര ലൈക്ക് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് വീഡിയോസ് എത്ര ആൾക്കാർ ഷെയർ ചെയ്യുന്നു, എത്രയോ ലക്ഷം ആൾക്കാർ ഇത് വാച്ച് ചെയ്യുന്നു എന്നൊക്കെ ഉള്ള ചിന്തകളായിരിക്കും. പൗലോസിന് ഒന്നും പറയാനില്ല. പൗലോസിനാണെങ്കിൽ ഞാൻ എനിക്ക് കുറേ തല്ലു കിട്ടി, കുറെ ബുദ്ധിമുട്ട് അനുഭവിച്ചു, കുറെ വേദന അനുഭവിച്ചു, ഇതൊക്കെയാ പൗലോസ് എടുത്ത് പറഞ്ഞത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഈ ലിസ്റ്റ് നമ്മൾ മനസ്സിൽ വെച്ചേക്കണം. വെച്ചിട്ട് പൗലോസ് ആ 12 വാക്യത്തിൽ പറഞ്ഞ ആ കാര്യവും ചിന്തിക്കണം. എനിക്ക് ഭവിച്ചതൊക്കെയും സുവിശേഷത്തിന്റെ അഭിമത്തിൽ. ഓ, അതെങ്ങനെ? നമ്മള് ഇങ്ങനെയുള്ള കാര്യങ്ങള് ഈ ഒരു ലിസ്റ്റ് വായിച്ചത് നമ്മൾ പറയും, ഞാൻ പറയും, യു ഇതൊരു അഭിമർത്തിക്കല്ല, ഇത് തടസ്സമാണല്ലോ, ഇത് കൂടുതൽ ബുദ്ധിമുട്ടാണല്ലോ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ ഈ അനുഭവം, കൊറോണ വൈറസ് മുഖാന്തരമുള്ള ലോക്ക്ഡൌണും ഇതൊക്കെ മുഖാന്തരം ലോകം മുഴുവനും സഭകളൊന്നും ഞായറാഴ്ച ആരാധന കൂടാൻ ഒക്കുന്നില്ല, ഒരു ദിവസം ആരാധന കൂടാൻ ഒക്കുന്നില്ല, കേഴ്സൽ കൂടാൻ ഒക്കുന്നില്ല, പ്രാർത്ഥനയ്ക്ക് കൂടാൻ ഒക്കുന്നില്ല, ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഇതെങ്ങനെ അപ്പൊ സുവിശേഷ പ്രവർത്തനത്തിനൊരു തടസ്സം ആണല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ഞായറാഴ്ചയും ലോക്ക്ഡൗൺ, ബാക്കി എല്ലാ ദിവസങ്ങളും യാത്ര, ഈ ഞായറാഴ്ച എങ്ങും പോകാൻ ഒക്കത്തില്ല. ഓ, അപ്പം അതൊരു തടസ്സം അല്ലയോ? പൗലോസിന്റെ ജീവിതത്തിൽ അങ്ങനൊന്നും ചിന്തിക്കുന്നേ ഇല്ല. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അതൊന്നും അതൊന്നും അദ്ദേഹം ഒരു വിഷയമാക്കി കാരണമാക്കുന്നില്ല. പൗലോസ് പറഞ്ഞു ഇതെല്ലാം സുവിശേഷത്തിന്റെ അഭിമത്തിക്കാന്ന് എടുത്തു പറഞ്ഞു. പൗലോസ് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ജീവിതത്തില് എന്ത് അനുഭവിച്ചാലും, നല്ലതും ദോഷമായതും ഉന്നതമായിട്ടുള്ളതും വളരെ താഴ്ന്ന ലെവലിലുള്ളതും, ഇതെല്ലാം ദൈവവേലയ്ക്ക്, സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക്, സുവിശേഷത്തിന്റെ വളർച്ചയ്ക്ക്, സുവിശേഷം സ്പ്രെഡ് ചെയ്യുന്നതിന് ഇത് അനുഗ്രഹമായി തീരുന്നു, ഇതൊരു കാരണമായി തീരുന്നു എന്ന് മനസ്സിലാക്കാം. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ബുദ്ധിമുട്ടും പ്രയാസം അനുഭവിക്കുമ്പോൾ നമ്മൾ അതിനെ എങ്ങനെ കാണുന്നു? അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശം എന്തുമായിട്ടാണ് നമ്മൾ കാണുന്നത്? ശരി, നമ്മുടെ ജീവിതത്തിലുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്ക് വേണം. നമുക്ക് കുടുംബമുണ്ട്, ഒരു ഭവനം വേണം, വണ്ടി വേണം, വാഹനം വേണം, ജോലി വേണം, പഠിത്തം വേണം, വിദ്യാഭ്യാസം വേണം, ഇതെല്ലാം നമുക്ക് ആവശ്യമുണ്ട്. എന്നാലും ഇതിൻ്റെ എല്ലാത്തിനും ഉദ്ദേശം ഞാനങ്ങ് ജീവിക്കാൻ വേണ്ടി മാത്രമാണോ, അതോ ജീവിതത്തിന് ഇതിനപ്പുറം എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ജനിച്ചു, ജീവിച്ചു, പഠിച്ചു, ജോലി ചെയ്തു, ഒരു കുടുംബത്തെ വളർത്തി എടുത്തു, കുഞ്ഞുങ്ങളൊക്കെ വളർത്തി, കുടുംബത്തെ പോറ്റി, ഇതെല്ലാം ചെയ്തു, അത് കഴിഞ്ഞിട്ട് അവസാനം മരിക്കുന്നു, അടുത്ത തലമുറ വരുന്നു, അവർ പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നു, അവരും പിന്നെ അടുത്ത തലമുറയെ റിപ്പീറ്റ് ചെയ്യുന്നു, ഇതേ ഉള്ളോ? ഒരു ചക്രം കറങ്ങുന്ന പോലെ ഇങ്ങനെ കറങ്ങി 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 ഓരോരുത്തരും ഇത് ചെയ്തു പോകുന്നു. എൻ്റെ പൂർവികരിങ്ങനെ ജീവിച്ചു, ഞാനും ജീവിക്കുന്നു, ഇനിയും വരുന്ന തലമുറകളൊക്കെ ഇങ്ങനെ ജീവിച്ചങ്ങ് പോകുന്നു.
ജീവിക്കുന്നു മരിക്കുന്നു ജീവിക്കുന്നു മരിക്കുന്നു ഇത്ര ഉള്ളോ ജീവിതത്തിന്റെ ഉദ്ദേശം? പൗലോസ് പറയുന്നത് ഇതല്ല, ഇതല്ല, ഇതിനപ്പുറം ദൈവത്തിന് നമ്മളെ കൊണ്ടൊരു ഉദ്ദേശമുണ്ട്. ദൈവത്തിൻ്റെ ഒരു പ്ലാനും പദ്ധതിയും വളരെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് പൗലോസ് മനസ്സിലായി. അത് ഇതാണ് സുവിശേഷത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി. യേശു ക്രിസ്തു പല പ്രാവശ്യം ആൾക്കാരെ വിളിച്ചു, വിളിച്ചിട്ട് പറഞ്ഞു, ബാ എന്നെ അനുഗമിക്കുക, കം ഫോളോ മീ. ഇതെല്ലാത്തിൻ്റെ കൂടെ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ആഹ്വാനം ഇതായിരുന്നു, നീ പോയി സുവിശേഷം അറിയിക്കുക, നീ പോയി ദൈവരാജ്യത്തെ കുറിച്ച് പറയുക. നമുക്കറിയാം ഒരു മനുഷ്യൻ അദ്ദേഹം പറഞ്ഞു, പലരും യേശുവിനോട് പല തടസ്സങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓ എനിക്ക് ഒക്കത്തില്ല, എനിക്ക് ഇന്ന കാര്യം ചെയ്യാനുണ്ട്, ഇത് ചെയ്യാനുണ്ട്. യേശു പറഞ്ഞു, ഓക്കെ നീ ആ പോയി ചെയ്തോ, എന്നാലും എന്നെ അനുഗമിക്കുന്നെങ്കിൽ നീ ഈ ഒരു കാര്യം നിന്റെ ജീവിതത്തിനൊരു ലക്ഷ്യമാക്കുക, സുവിശേഷം പറയുക. ഇതൊരു ലക്ഷ്യമാക്കുക, ദൈവരാജ്യത്തെ കുറിച്ച് മറ്റുള്ളവരോട് പറയുക. ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി, സുവിശേഷത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുക. ദൈവജനമേ, ഞാൻ നിങ്ങളെ ഒരു കാര്യം ഇന്ന് ഓർപ്പിക്കാൻ താല്പര്യപ്പെടുന്നത്, നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശം, നമ്മുടെ ജീവിതത്തിലുള്ള ഈ ഒരു ഇടുങ്ങിയ ചിന്താഗത മാറ്റിയെടുത്ത്, ഞാനും എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കുടുംബം എൻ്റെ കാര്യം എന്നുള്ള ആ ചിന്താഗതി നമുക്ക് മാറ്റിയെടുത്തിട്ട്, ഇതിനപ്പുറം ഇതിനെക്കാട്ടിലും വലിയത്, എൻ്റെ ജീവിതത്തിനേക്കാട്ടിലും വലിയൊരു ഉദ്ദേശം, വലിയൊരു പർപ്പസ് ഉണ്ട്, ആ പർപ്പസിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ എന്ന് മനസ്സിലാക്കുമ്പോൾ ജീവിതത്തിനൊരു അർത്ഥമുണ്ട്, ജീവിതത്തിനൊരു മീനിങ് ഉണ്ട്. വേദനയും പ്രയാസവും കഷ്ടതയും അനേക കാര്യങ്ങൾ പൗലോസ് അനുഭവിച്ചത് ഒരു ഭയങ്കര ഒരു ലിസ്റ്റായിട്ട് എഴുതിയിരിക്കുന്നത്. ഈ ലിസ്റ്റിനകത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വായിക്കാൻ നമ്മൾ ചിന്തിക്കേണ്ടത്, ദൈവമേ ഇത് എന്തോ ഒരു ജീവിതം, എന്തോ ഒരു കഷ്ടത എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാലും പൗലോസ് അതൊന്നും ഒരു നെഗറ്റീവായിട്ട് കണ്ടില്ല. പ്രയാസമായിരുന്നു, വേദനയായിരുന്നു, ദുഃഖമായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു, അതൊക്കെ വളരെ ക്ലിയറാണ്. എന്നാലും പറഞ്ഞു, ഇതെല്ലാം എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിമർത്തിക്കായെന്ന് കണ്ട് അത് വളരെ സന്തോഷിച്ചു. ഈ കാരാഗ്രഹത്തിൽ ഇരുന്ന് എഴുതുന്ന കത്തുകൾ, അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ വായിക്കുമ്പം വളരെ അമേസിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന് നോക്കണം, അതൊന്ന് വായിച്ചു നോക്കണം. ഈ ഫിലിപ്പിലേഖനം മൊത്തം ഒന്ന് വായിച്ചു നോക്കണം. വളരെ മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത് കാലഘട്ടത്തിൽ ഇതൊക്കെ പറയാനോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാനോ, ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിക്കാനോ പ്രയാസമാ. അല്ലെങ്കിൽ ഞാൻ പറയാം, ഇതോ ഇവിടുന്ന് ഒന്ന് ഇറങ്ങട്ടെ, ഒന്ന് ഒന്ന് സമാധാനമായിട്ട് ഇരിക്കട്ടെ, ഒന്നുമല്ല. ഇതിൻ്റെ മധ്യേ, ഈ പ്രയാസത്തിൻ്റെ മധ്യേ, ഈ വേദനയുടെ മധ്യേ, ഈ ബുദ്ധിമുട്ടിൻ്റെ മധ്യേ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രായമായിട്ട് വാർദ്ധക്യത്തിലായിട്ട് പോലും ഇങ്ങനെ കാരാഗ്രഹത്തിൽ കിടക്കുന്നത് ഒരു വിഷയമില്ല. ദൈവത്തിനെ ആശ്രയിച്ച് ധൈര്യപ്പെട്ട് സുവിശേഷത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി എന്നുള്ള ചിന്തയാണ്. അപ്പോഴേ ജീവിതത്തിൻ്റെ ഒരു പർപ്പസ് ഉണ്ട്. അനേക സൈക്കോളജിസ്റ്റ് പോലും പറയുന്ന ഇതാണ്, ജീവിതത്തിനൊരു ലക്ഷ്യമില്ലാതെ ആയിപ്പോയാൽ പോക്കടിച്ചു. മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള അവസ്ഥ കീപ്പോട്ട് പോകത്തേ ഉള്ളൂ. ജീവിതത്തിനൊരു പർപ്പസ്, ജീവിതത്തിനൊരു ഒരു ഒരു ഉദ്ദേശം, ഒരു ലക്ഷ്യം ഇല്ലാതായിപ്പോയാൽ. പലർക്കും വരുന്നൊരു പ്രശ്നം ഇതാണ്, റിട്ടയർ ചെയ്തു, കുഞ്ഞുങ്ങളെ വളർത്തി, വീട് വെച്ചു, ഇത് ചെയ്തു, ഓക്കെ, ഓരോ കാര്യങ്ങൾ നമ്മുടെ ലക്ഷ്യങ്ങളായിട്ട് വെച്ചിരുന്ന പല കാര്യങ്ങളും നടന്നു. ഓക്കെ, ഇനി എന്തുവാ? ഇനി എവിടെ നിന്ന് രാവിലെ പത്രം വായിക്കുക, ചായ കുടിക്കുക, ഭക്ഷണം കഴിക്കുക, ഇതിനപ്പുറം എന്തുണ്ട്? അങ്ങനല്ല. നമ്മളെല്ലാവരും ചെറുപ്പം തൊട്ട് പ്രായം വരെ ആരാന്നും സുവിശേഷത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി എന്നുള്ളൊരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുണ്ട്. അപ്പോഴതാ ആദ്യം പൗലോസ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ കുറിച്ച് മനസ്സിലാക്കിയത്. രണ്ടാമത്തേത് 13-ാം വാക്യം നമുക്കൊന്ന് ഒരുമിച്ച് ശ്രദ്ധിക്കാം. 13-ാം വാക്യം, എന്റെ ബന്ധനങ്ങൾ ക്രിസ്തു നിമിത്തം ആകുന്നു എന്ന് അടമ്പടി പട്ടാളത്തിൽ ഒക്കെയും ശേഷം എല്ലാവർക്കും തെളിവായിരിക്കുന്നു. സി അടമ്പടി പട്ടാളം. അപ്പം ആ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പല പ്രാവശ്യവും പ്രത്യേകിച്ച് ഈ സമയത്ത് കൊണ്ടുപോയപ്പോൾ അദ്ദേഹത്തെ വിസ്താരം ചെയ്ത് പലപ്പോഴും രാജാക്കന്മാരുടെ കോടതിയിലാണ്. പട്ടാളമൊക്കെ നിപ്പുണ്ട്, ആൾക്കാരൊക്കെ നിപ്പുണ്ട്, അധികാരത്തിലുള്ള വ്യക്തികളെല്ലാവരും നിപ്പുണ്ട്. അവരെല്ലാവരും നിന്ന് ഈ മനുഷ്യനെ വിധിക്കുന്നത് കാണും. അവരെല്ലാവരും പബ്ലിക്കായിട്ടുണ്ട്, ജനങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവരെല്ലാവരും പബ്ലിക്കായിട്ട് ഇത് കാണുക, വിധി എങ്ങനെ വരുന്നതെന്നെല്ലാം കാണുന്നു. അതിൻ്റെ ആർഗ്യുമെന്റ്സ്, അതിൻ്റെ സംസാരങ്ങൾ, ചിന്തകൾ, ഇതെല്ലാം എല്ലാം ജനങ്ങൾ കാണുന്നു. എന്നാലും നമ്മൾ ചിന്തിക്കും, അയ്യോ മനുഷ്യരെല്ലാവരും എന്നെ കുറിച്ച് എന്ത് ചിന്തിക്കും
ഒരു കൊലപാതകിയെ കൊണ്ട് ഇരുന്ന പോലെ, അല്ലെങ്കിൽ ഒരു കള്ളനെ കൊണ്ടുപോകുന്ന പോലെ തന്നെ കൈയും കെട്ടി ഇങ്ങനെ കൊണ്ടുപോകുന്നല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. എന്നാലും പൗലോസ് അങ്ങനെ ചിന്തിക്കുന്നേയില്ല. അദ്ദേഹം മനസ്സിലാക്കുന്ന എന്റെ ബന്ധനങ്ങൾ ക്രിസ്തു നിമിത്തമാകുന്നു. ഞാൻ ആദ്യം പറഞ്ഞു ജീവിതം എന്തിന്, പൗലോസ് മനസ്സിലാക്കിയത് അദ്ദേഹത്തിന്റെ ജീവിതം സുവിശേഷത്തിനായിട്ട്. രണ്ടാമത് ക്രിസ്തുവിനായിട്ട്, ക്രിസ്തുവിനായിട്ട് ഈ ബന്ധനം, ഈ പ്രയാസം, ഈ ബുദ്ധിമുട്ട് ഏതനുഭവിച്ചാലും ക്രിസ്തുവിനാണെന്നുള്ളൊരു മനോഭാവം. സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുന്നു, അനുഭവിക്കുന്നതും ക്രിസ്തുവിന് വേണ്ടി. മറ്റുള്ളവര് അത് മനസ്സിലാക്കി ക്രിസ്തുവിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കി. എന്റെ ജീവിതം എന്തിന് ഞാൻ ജീവിക്കുന്നു, യേശുവിന് വേണ്ടി ജീവിക്കുന്നു എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണം. എപ്പോഴെങ്കിലും മടിച്ചു നിന്നിട്ടുണ്ടോ? കൂട്ടുകാരുടെ മുമ്പാകെ, ബന്ധുക്കാരുടെ മുമ്പാകെ, നമ്മുടെ അയൽവക്കത്തിലുള്ള ആൾക്കാരുടെ മുമ്പാകെ മടിച്ചു നിന്നിട്ടുണ്ടോ? ഞാൻ യേശുവിൻ്റെതാണ്, ഞാൻ യേശുവിന് വേണ്ടിയാ, എൻ്റെ ജീവിതം യേശുവിന് വേണ്ടി സമർപ്പിച്ചേക്കുവാ എന്ന് പറയാൻ ഒരു മടി തോന്നിയിട്ടുണ്ടോ? എനിക്കും തോന്നിയിട്ടുണ്ട്. ഞാൻ പൗലോസ് അങ്ങനെ അല്ല. പൗലോസ് എവിടാന്നേലും എന്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടിയാന്ന് അവരൊന്ന് മനസ്സിലാക്കണം. അത് വളരെ ക്ലിയർ ആയിട്ട് പൗലോസിന്റെ ഹൃദയത്തിലുള്ള ഒരു ആഗ്രഹം ഇതാണ്. എല്ലാവരും മനസ്സിലാക്കണം എന്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടിയാണ്. പ്രത്യേകിച്ച് യഹൂദന്മാരുടെ ചെല്ലുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമായിരുന്നു. യഹൂദന്മാർ ഇത്രയും എതിർത്തുന്ന ഈ ക്രിസ്തു, ഞാൻ ഈ ക്രിസ്തുവിനെ സ്വീകരിച്ചു, എന്റെ ജീവിതം ഇനിയും ക്രിസ്തുവിന് വേണ്ടിയാന്നുള്ള വളരെ ക്ലിയർ ആയിട്ട് അവരെ അറിയിക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു യഹൂദന്മാരുടെ ഇടയിലാണ്. അതിന് പലപ്പോഴും പൗലോസിന്റെ യാത്ര യവനന്മാരുടെ ഇടയിലും പല ജാതികളുടെ ഇടയിലായിരുന്നു പൗലോസിന്റെ യാത്രകളും പൗലോസിന്റെ പ്രവർത്തനങ്ങളും ഒക്കെയും. എന്നാലും എവിടാന്നേലും പൗലോസിന്റെ ആഗ്രഹം ഇതാണ്, ജനങ്ങളെല്ലാവരും അറിയണം എന്റെ ജീവിതം വളരെ ക്ലിയർ ആയിട്ട് എന്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടിയാണ്. അതിനപ്പുറം ഒരു ചിന്തയില്ല, അതിനപ്പുറം ഒരു ആഗ്രഹമല്ല, അതിനപ്പുറം ഒരു ലക്ഷ്യമില്ല. ക്രിസ്തുവിന് വേണ്ടിയുള്ള ഒരു ജീവിതം. അപ്പൊ എന്റെ കാര്യമോ, എന്റെ ലക്ഷ്യമോ? ശരി, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. നമുക്ക് പഠിക്കണം, ജോലി വേണം, കുടുംബം വേണം, അല്ലെങ്കിൽ ഒരു ഭവനം വേണം, ഒരു വാഹനം വേണം, പല കാര്യങ്ങളും ജീവിതത്തില് സാധാരണ ചിന്തിക്കുന്നത് നമുക്കത് വേണം. എന്നാലും നമ്മൾ അതിനു വേണ്ടി ജീവിക്കുന്നു എന്ന് ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുവാണെങ്കിൽ ഞാൻ മറ്റുള്ളവരെ നോക്കിയിട്ട് അവന് ഇന്ന വണ്ടിയുണ്ടോ, എന്നാൽ എനിക്ക് അടുത്ത പ്രാവശ്യം അതിനെക്കാട്ടിൽ കൂടിയ വണ്ടി മേടിക്കണം, അല്ലെങ്കിൽ എന്റെ വണ്ടി കൊടുത്തിട്ട് അടുത്തത് മേടിക്കണം, അല്ലെങ്കിൽ അവരുടെ വീട് ഇങ്ങനെയാണോ എന്നാ പിന്നെ അതിനെക്കാട്ടിൽ എനിക്ക് ഒന്ന് റീമോഡൽ ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് ബെറ്റർ ആക്കി എടുക്കണം, അവരെ തോപ്പിക്കണം, എനിക്ക് ഇന്നാലെ തോപ്പിക്കണം, അദ്ദേഹത്തിന് എന്റെ പ്രൊമോഷൻ കിട്ടിയോ എന്നാൽ ഞാനത് തോപ്പിക്കണം, ഞാൻ അതിനെക്കാട്ടിലും കൂടുതൽ പ്രൊമോഷൻ, ഇദ്ദേഹത്തിന് എന്നെ സാലറി ഉണ്ടോ എനിക്ക് അതിൽ കൂടുതൽ വേണം. പൗലോസ് അങ്ങനെ ഒന്നും ചിന്തിക്കുന്നേ ഇല്ല. പൗലോസ് ആക്ച്വലി ഒരു വളരെ ഉന്നത കുടുംബത്തിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ്. ഒരു പരീക്ഷനാവണമെന്ന് പറഞ്ഞാല് സാധാരണക്കാർ ചുമ്മാ ഒന്ന് ആപ്ലിക്കേഷൻ കൊടുത്ത് പരീക്ഷനാകുന്ന ഒരു കാര്യമല്ല, ഒരു സ്ഥാനമല്ല അത്. പല പരീക്ഷന്മാരെന്ന് പറഞ്ഞാൽ അവർ ഉന്നത കുടുംബത്തിൽ വന്നിട്ടുള്ളവരാണ്. അതിന് തക്കവണ്ണമുള്ള വിദ്യാഭ്യാസം, അതിന് തക്കവണ്ണമുള്ള കുടുംബശ്രേഷ്ഠം, അതിന് തക്കവണ്ണമുള്ള ബാക്ക്ഗ്രൗണ്ടും പണവും ഇതെല്ലാം ഉള്ള വ്യക്തികളാണ്. അവരുടെ കുടുംബം തന്നെയാണെങ്കിലും സമൂഹത്തിൽ ഇറങ്ങിയാൽ അയ്യോ ഇന്നാരാന്നല്ലോ, അല്ലെങ്കിൽ ഈ കുടുംബത്തിൽ പെട്ട വ്യക്തിയാണല്ലോ എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്ന ലെവലിലുള്ള നല്ല സ്റ്റാൻഡേർഡ് ഉള്ള കുടുംബത്തിൽ നിന്നാണ് പൗലോസ് വന്നത്. അപ്പൊ നമ്മൾ പറയും അങ്ങനെയാണെങ്കിൽ അങ്ങനൊരു വ്യക്തി രക്ഷിക്കപ്പെട്ട് വന്നാൽ അത് വലിയൊരു പ്ലാറ്റ്ഫോം ആണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. പൗലോസ് പറഞ്ഞു, ഞാന് അതെല്ലാം ചപ്പും ചവറും നെണ്ണി അതെല്ലാം വലിച്ചെറിഞ്ഞു കളഞ്ഞു. ഓ, അതെല്ലാം വലിച്ചെറിഞ്ഞു കളഞ്ഞിട്ട് ഒന്നുമില്ലാത്തവനെ പോലെ 10-14 വർഷം അറേബ്യയിൽ പോയി കളഞ്ഞു. മിക്കവാറും അന്നായിരിക്കും കൂടാരപ്പണി പഠിച്ചത്. കൈയും കൊണ്ട് അധ്വാനിച്ചിട്ടില്ലാത്ത വ്യക്തി കുറെ വർഷങ്ങള് കൈകൊണ്ട് അധ്വാനിച്ച് അദ്ദേഹത്തിന്റെ ഉപജീവിത മാർഗം നടത്തിയെടുത്തു. ഇപ്പോഴും ഒരു ഇന്റലക്ച്വൽ ആയിരുന്നു. ചിന്തകളിൽ കൂടെ, വാക്കുകളിൽ കൂടെ, എഴുത്തിൽ കൂടെ, ഇതിൽ കൂടെ ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം. അദ്ദേഹം ഒരു പരീക്ഷൻ എന്നുള്ള നിലയിൽ ആ ലെവലിലുള്ള ചിന്താഗതി, ആ ലെവലിലുള്ള ജീവിതമായിരുന്നു. എന്നാലും ഇതെല്ലാം ചപ്പും ചവറും നെണ്ണി എറിഞ്ഞ് കളഞ്ഞിട്ട് ദൈവനാമത്തിന് വേണ്ടി ഇറങ്ങി.
തീർച്ചയായിട്ടും ഇതിന് ബൈബിളിൽ അതിന്റെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും അവരുടെ കുടുംബം, അദ്ദേഹത്തിന്റെ ഫാമിലി, അദ്ദേഹത്തിന്റെ എല്ലാ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെ ഓഹരിയോ എന്തൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം മിക്കവാറും അതെല്ലാം പുള്ളി കളഞ്ഞാണ്, അദ്ദേഹത്തിന് കിട്ടിക്കാണുന്നില്ല. കാരണം ഇത് അതിന് അദ്ദേഹം ഉടനെ അത് യോഗ്യനല്ലാതായി തീർന്നു. പൗലോസ് പറഞ്ഞു ആ യോഗ്യതയൊന്നും എനിക്ക് വേണ്ട, ആ യോഗ്യതയൊന്നും എനിക്ക് വേണ്ട. കാരണം പൗലോസിന്റെ വാക്ക് തന്നെ ഇതാണ്, സകലവും ഞാൻ ഇതെല്ലാം ചപ്പും ചവറും നൽകി. എന്തിന്? ക്രിസ്തുവിന് വേണ്ടി. അതുകൊണ്ട് ഇനി ഞാന് മറ്റുള്ളവരെ ഞാൻ ക്രിസ്തുവിന് വേണ്ടിയാന്നുള്ളത് അറിയണം. കാരണം ബാക്കിയെല്ലാം ഞാൻ വലിച്ചെറിഞ്ഞ് കളഞ്ഞു. ഇന്നത്തെ ഒരു പ്രശ്നമുണ്ട്, മറ്റു കാര്യങ്ങൾ ഞാൻ വലിച്ചെറിഞ്ഞിട്ടില്ല എങ്കിൽ അതും ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് ക്രിസ്തുവിനെ വേണം, ഇതും വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നെങ്കിൽ അത് പ്രശ്നമാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും, എന്റെ പഠിത്തം, എന്റെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ എന്റെ ജോലി, എന്റെ സ്ഥാനം, എന്റെ മാനം, എന്റെ കുടുംബം, എന്റെ ഭവനം, എന്റെ ബാങ്ക് ബാലൻസ്, ഇതിനെല്ലാത്തിനും ഇതിനുവേണ്ടി ഞാൻ ജീവിക്കുവാണെങ്കിൽ, ഇതിനുവേണ്ടി എന്റെ ശ്രദ്ധ, എന്റെ സമയം, എന്റെ അധ്വാനം എല്ലാം ഇതിനുവേണ്ടി ഫോക്കസ് ചെയ്യുവാണെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി എന്ന് പറയാൻ ബുദ്ധിമുട്ടായി. ക്രിസ്തുവിന്റെ കാര്യം രണ്ടാം സ്ഥാനം. മറ്റുള്ളവരുടെ മുമ്പായി ചെല്ലുമ്പോൾ ക്രിസ്തുവിനെ കുറിച്ച് ഒരു വാക്ക് പറയാൻ നമുക്ക് മടി, പേടി. വളരെ പ്രയാസമുള്ള കാര്യമാണ് മറ്റുള്ളവരുടെ മുമ്പാകെ ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ നാണിച്ച് നിൽക്കുവാണെങ്കിൽ, ഒരു മടിയോട് നിൽക്കുവാണെങ്കിൽ, വളരെ ധൈര്യത്തോടെ ഒരു വാക്ക് പറയാൻ ഒക്കുന്നില്ല എങ്കിൽ, യേശു പറഞ്ഞു പിതാവിന്റെ സന്നിധി ചെല്ലുമ്പോഴുണ്ടല്ലോ, ഞാൻ അവിടെ ഞാൻ നിങ്ങളെ കുറിച്ച് ഒരു വാക്ക് പറയാൻ ലജ്ജിക്കേണ്ടി വരും. ലജ്ജ തോന്നാറുണ്ടോ? പാടില്ല. അഥവാ ലജ്ജ തോന്നുന്നെങ്കിൽ ദൈവസന്നിധി ചെന്ന് പ്രാർത്ഥിക്കണം, പറയണം കർത്താവേ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും എൻ്റെ ഉള്ളിൽ ഇതാണ് ഞാൻ അനുഭവിക്കുന്നത്, എൻ്റെ ഉള്ളിലെ എൻ്റെ അനുഭവം ഇതാണ്, ഞാൻ എനിക്ക് ലജ്ജ തോന്നുന്നുണ്ട്. ദൈവകരണം കൊടുക്കുക, ദൈവകരണം സമർപ്പിക്കുക, നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തണം. നമ്മുടെ പർപ്പസ്, നമ്മുടെ ജീവിതം എന്തിനു വേണ്ടിയാ? എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കുവാന്നോ? കുടുംബത്തിന് വേണ്ടി ജീവിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, സമൂഹത്തിന് വേണ്ടി ജീവിക്കുക? അല്ല, ക്രിസ്തുവിന് വേണ്ടി. അപ്പൊ പൗലോസ് മനസ്സിലാക്കിയ ആദ്യത്തെ കാര്യം ഇതായിരുന്നു, തന്റെ ജീവിതം സുവിശേഷത്തിന് വേണ്ടിയാണെന്ന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി. പന്ത്രണ്ടാം വാക്യം, പിന്നെ പതിമൂന്നാമത്തെ വാക്യത്തിൽ പുള്ളി മനസ്സിലാക്കിയതാണ് അദ്ദേഹത്തിന്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി അദ്ദേഹം ജീവിക്കുന്നു. സ്തോത്രം. അടുത്തത്, മറ്റുള്ളവർക്ക് വേണ്ടി അദ്ദേഹം ജീവിക്കുന്നു എന്ന് മനസ്സിലായി. സഹോദരന്മാർ, പതിനാലാം വാക്യം, സഹോദരന്മാർ മിക്കപേരും എന്റെ ബന്ധനങ്ങളാൽ കർത്താവിൽ ധൈര്യം പൂണ്ട്. ചിന്തിച്ചു നോക്കുക, പൗലോസിന്റെ ബന്ധനങ്ങളാൽ സഹോദരന്മാർ എന്ത് ചെയ്യുന്നു? ക്രിസ്തുവിൽ ധൈര്യം പൂണ്ട്. എന്തോ ധൈര്യമാണ്. ഞാൻ ചിന്തിക്കും പൗലോസ് ബന്ധിക്കപ്പെട്ടു, എന്നാ പിന്നെ ഞാൻ ക്രിസ്തുവിന് വേണ്ടിയാണെന്ന് പറഞ്ഞു ഞാൻ നടന്നാൽ എനിക്കും ആ ഒരു അവസ്ഥ വരാൻ സാധ്യത ഉണ്ടല്ലോ. പൗലോസ് പറഞ്ഞ അങ്ങനെയല്ല, അവര് ധൈര്യം അവർക്കുണ്ടായി, ധൈര്യം പൂണ്ട്. ദൈവവചനം ഭയം കൂടാതെ പ്രസ്താവിപ്പാൻ അധികം തുനിയുകയും ചെയ്തിരിക്കുന്നു. നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്, ദൈവവചനം പ്രസ്താവിക്കാൻ, ദൈവവചനം പ്രസംഗിക്കാൻ, ദൈവവചനം മറ്റുള്ളവരോട് പറയാൻ, ദൈവവചനം മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ, പൗലോസിന്റെ ബന്ധനം മുഖാന്തരം അവർക്ക് കൂടുതലും ധൈര്യമുണ്ടായി. ഞാനത് വായിക്കുമ്പോൾ ഞാൻ ചിന്തിക്കും, ഇതെങ്ങനാ? ഇതുകൊണ്ടൊരു ലോജിക്കലായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അല്ലല്ലോ. പൗലോസിന് വിദ്യാഭ്യാസം ഉള്ള വ്യക്തിയാ, ഒരു ലോജിക്കുള്ള വ്യക്തിയാ, ചിന്തിക്കാൻ കഴിവുള്ള വ്യക്തിയാ. ഇന്നലൊക്കെ പറഞ്ഞാലോ, ഇങ്ങനൊക്കെ എഴുതി പിടിപ്പിച്ചാലോ, പൗലോസിന്റെ ബന്ധന മുഖാന്തരം അവർക്ക് ക്രിസ്തുവിൽ അവരുടെ ബന്ധം ചുരു ബലം സ്ട്രോങ് ആയി, ധൈര്യമുണ്ടായി, വചനം പറയാനും സംസാരിക്കാനും ധൈര്യമുണ്ടായി. ഇതെങ്ങനെ, എങ്ങനെ അവർക്ക് അങ്ങനെ ധൈര്യം ഉണ്ടാകാൻ ഒക്കും? ഞാൻ വിശ്വസിക്കുന്നു അവര് പൗലോസിന്റെ മനോഭാവം മനസ്സിലാക്കി,
സുവിശേഷത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും പൗലോസിന് ഉണ്ടായിരുന്ന പെർസ്പെക്റ്റീവ് അവർക്ക് മനസ്സിലാക്കി. അത് മനസ്സിലാക്കിയിട്ട് പൗലോസിന്റെ വീക്ഷണത്തിൽ അവരത് കാണാൻ തുടങ്ങി. സി പൗലോസ് പറയാന്നിരിക്കട്ടെ, അയ്യോ എനിക്ക് ഇത്രയും കഷ്ടപ്പാട് വന്നല്ലോ, ഞാൻ ഇത്രയും കാണുന്ന ദൈവത്തിന് വേണ്ടി അധ്വാനിച്ചു കണ്ടോ, അവസാനം ഞാനിങ്ങനെ കാരാഗ്രഹത്തിലായല്ലോ, ഞാനിങ്ങനെ ബന്ധിക്കപ്പെട്ടു പോയല്ലോ, എന്റെ ദൈവമേ എന്നെ കൈവിട്ട് എന്തിനാ. ഇങ്ങനെയുള്ള ഒരു ഭയത്തോടുള്ള അനുഭവത്തിലായിരുന്നെങ്കിൽ മറ്റുള്ളവരും മടിച്ചേന് യേശുവിന് വേണ്ടി ജീവിക്കാന്, യേശുവിന് വേണ്ടി ഒരു വാക്ക് പറയാന്, യേശുവിന് വേണ്ടി പ്രവർത്തിക്കാന് അവരും മടിച്ചേന്, അവർക്ക് ധൈര്യമുണ്ടാകത്തില്ല. എന്നാലും പൗലോസിന്റെ ഭീഷണം അവർക്ക് ധൈര്യം കൊടുത്തു. ഇന്ന് പാലക്കാലം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പൗലോസ് മൂന്ന് ഉദ്ദേശങ്ങൾ മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ ജീവിതം സുവിശേഷത്തിന് വേണ്ടി, അദ്ദേഹത്തിന്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി, മൂന്നാമത് അദ്ദേഹത്തിന്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് ധൈര്യം പകരുന്ന, മറ്റുള്ളവരെ ബലപ്പെടുത്തുന്ന, മറ്റുള്ളവർക്ക് ദൈവത്തിന് വേണ്ടി ജീവിക്കാനും ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ധൈര്യം പകരുന്ന ഒരു ജീവിതമായിത്തീർന്നു. നമുക്കും ആ മനോഭാവം ഏറ്റെടുക്കാം, നമ്മുടെ ജീവിതത്തിലും അത് അനുഗ്രഹമായി തീർത്ത്, നമ്മുടെ കുടുംബത്തിന് മാത്രമല്ല നമ്മുടെ ദേശത്തിന് അത് അനുഗ്രഹമായി തീരട്ടെ. സ്തോത്രം. അത് നമ്മുടെ ജീവിതത്തിലെ ഒരു ലക്ഷ്യമാക്കിയെടുക്കാം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ലാത്തവരുണ്ടെങ്കിൽ, ഈ യേശുമായിട്ടൊരു ബന്ധം ഇല്ലാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ, ഇന്ന് ദയവായിട്ട് നിങ്ങൾ ഒരു സ്റ്റെപ്പ് എടുത്ത് ജീവിതം ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കാമോ? പൗലോസ് എന്തൊരു മനോഭാവമായിരുന്നു! പ്രയാസവും ബുദ്ധിമുട്ടും വേദനയും ഒന്നും കണക്കാക്കിയില്ല. ഒന്നിൽ അദ്ദേഹം ഒരു പോഷനായിരുന്നു, അല്ലെങ്കിൽ യഥാർത്ഥമായിട്ടൊരു ലക്ഷ്യമുള്ളൊരു വ്യക്തിയായിരുന്നു. ഒന്നിൽ അദ്ദേഹം ഒരു വിഡ്ഢിയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം യഥാർത്ഥമായിട്ട് സത്യം മനസ്സിലാക്കി ദൈവത്തെ അറിഞ്ഞൊരു വ്യക്തിയായിരുന്നു. ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ദൈവരാജ്യത്തിലേക്ക്. ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഈ യേശുമായിട്ടൊരു ബന്ധത്തിലേക്ക്. അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ യേശുവിലേക്ക് ജീവിതം സമർപ്പിക്കുക. പറ, പ്രാർത്ഥിക്ക, യേശുവേ എൻ്റെ ജീവിതം അങ്ങയുടെ കാര്യങ്ങളിൽ സമർപ്പിക്കുന്നു, എൻ്റെ പാപങ്ങളെ ക്ഷമിച്ച്, എൻ്റെ പാപങ്ങൾ ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ പാപങ്ങളെ ക്ഷമിച്ച് എന്നെ കഴുകി ശുദ്ധീകരിച്ച് എന്നെ ഒരു ദൈവപായലാക്കി തീർക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു ദൈവപായലായി തീരാൻ ഒരു വലിയൊരു അനുഭവം, വലിയൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നെ കേൾക്കുന്ന എല്ലാവരും ഞാൻ ഒരു പ്രാവശ്യത്തെ ഈ ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ജീവിതം സുവിശേഷത്തിന് വേണ്ടി, ജീവിതം ക്രിസ്തുവിന് വേണ്ടി, ജീവിതം മറ്റുള്ളവരുടെ അനുഗ്രഹത്തിന് വേണ്ടി ഈ ഒരു ലക്ഷ്യം ഏറ്റെടുക്കണം. താങ്ക് യു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.